ಪ್ರಧಾನಮಂತ್ರಿ ಗ್ರಾಮ ಸಡಕ್ ಯೋಜನೆಯಲ್ಲಿ ಮಂಜೂರಾದ ಫಂಡ್ನಿಂದ ಮಂಜೇಶ್ವರ ಗೋವಿಂದ ಪೈ ರಸ್ತೆಗೆ ಅರ್ಧಂಬರ್ಧ ಕಾಮಗಾರಿ ನಡೆಸಿದ್ದ ಗುತ್ತಿಗೆದಾರನ ಕಾಮಗಾರಿಗೆ ಊರವರು ತಡೆಯೊಡ್ಡಿದ್ದಾರೆ. ವರ್ಷಂಪ್ರತಿ ಈ ರಸ್ತೆಗೆ ಲಕ್ಷಾಂತರ ರೂಪಾಯಿಗಳ ಅನುದಾನ ಲಭಿಸುತ್ತಿದ್ದು, ಇದನ್ನು ಗುತ್ತಿಗೆದಾರ ಆತನಿಗೆ ಬೇಕಾದ ಶೈಲಿಯಲ್ಲಿ ಫಂಡ್ನಿಂದ ಕಾಲು ಭಾಗವಷ್ಟಾದರೂ ಖರ್ಚು ಮಾಡದೆ ಒಂದೇ ಮಳೆಗೆ ಕೊಚ್ಚಿ ಹೋಗುವ ರೀತಿಯಲ್ಲಿ ಕಾಮಗಾರಿ ನಡೆಸುತ್ತಿರುವುದಾಗಿ ಆರೋಪಿಸುತ್ತಿದ್ದಾರೆ. ಮಂಜೇಶ್ವರ ಗೇರುಕಟ್ಟೆಯ ತನಕ ಸರಿಯಾದ ರೀತಿಯಲ್ಲಿ ಕಾಮಗಾರಿಯನ್ನ ನಡೆಸಿದ ಬಳಿಕ ಅದರ ನಂತರದ ರಸ್ತೆಯನ್ನ ಗುತ್ತಿಗೆದಾರನಿಗೆ ಬೇಕಾದ ರೀತಿಯಲ್ಲಿ ನಡೆಸುವ ಸಂದರ್ಭ ಊರವರು ತಡೆಯೊಡ್ಡಿದ್ದಾರೆ. ಈ ಬಗ್ಗೆ ಸಂಬಂಧಪಟ್ಟವರು ಇಂಜಿನಿಯರ್ಗೆ ಊರವರು ಕರೆ ಮಾಡಿದ್ದು, ಆತ ಫೋನ್ ತೆಗೆಯುವುದಿಲ್ಲವೆಂದು ದೂರಿದ್ದಾರೆ. ಸಾಧಾರಣ ಯಾವುದೇ ಕಾಮಗಾರಿ ನಡೆಯುವಾಗಲೂ ಇಂಜಿನಿಯರ್ ಸಮ್ಮುಖದಲ್ಲಿ ಮಾಡಬೇಕಾಗಿದೆ. ಆದರೆ ಆರಂಭದ ದಿನಗಳಿಂದಲೂ ಇಲ್ಲಿ ಇಂಜಿನಿಯರ್ ನಾಪತ್ತೆಯಾಗಿರುವುದಾಗಿ ಸ್ಥಳೀಯರು ಆರೋಪಿಸುತ್ತಿದ್ದಾರೆ. ഫണ്ടാണിത്. അപ്പോൾ ഇത് 4ാമത്തെ വർഷമാണ് ഈ റോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇത് 2 വർഷമായി ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ ഇവർക്ക് തോന്നിയ പോലെ അവർ ചെയ്യുന്നുണ്ട്. അതായത് മഞ്ചേശ്വരം തൊട്ട് ഗേറുകട്ട വരെ ഇവർ നല്ല രീതിയിൽ ചെയ്തിട്ട് അതിനുശേഷമുള്ള ഇവർക്ക് വേണ്ടിയ പോലെ ഇവർക്കുള്ള ഇഷ്ടമാതിരി ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നാട്ടുകാരായ എല്ലാ ആൾക്കാരും ഇവിടെ വന്നിട്ട് ഇപ്പോൾ പ്രതിഷേധമായി ഇവിടെ ഞങ്ങൾ നിന്നിട്ടുണ്ട്. അപ്പോൾ പണി ഇവിടെ നിർത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കോൺട്രാക്റ്റായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അയാൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അയാൾ ഇവിടെയുള്ള ഒരാളെടുത്ത് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ സബ് കോൺട്രാക്ടറാണ്, നിങ്ങൾ അയാളെ വിളിച്ചോളൂ പറഞ്ഞു. അപ്പോൾ നമ്മൾ അയാളെ വിളിച്ചപ്പോൾ അയാൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഇപ്പൊ ഞങ്ങൾ ഇവിടെ പണി നിർത്തി വെച്ചിട്ടുണ്ട്. ഇപ്പൊ പണി മുമ്പോട്ട് ചെയ്യാൻ ഞങ്ങൾ വിടുന്നില്ല ഇവിടെ.